അപ്പോൾ കൂട്ടുകാരെ, നാട്ടുകാരെ, വീട്ടുകാരെ, ഇന്ന് പെട്ടെന്നൊരു സ്നാക്ക് ഉണ്ടാക്കുകയാണ്. നിങ്ങളിത് വാച്ച് ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കണം. ബനാന നമ്മുടെ എല്ലാ വീട്ടിലും കുറേ ചിലപ്പോൾ വേസ്റ്റ് ആക്കാൻ നോക്കും. കാരണം നമ്മൾ ഓവറായിട്ട് മേടിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പഴുത്ത് ഓവറായി പോകും, നമുക്കാർക്കും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. സോ അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ സ്നാക്ക് ഉണ്ടാക്കാം. വീറ്റ് ഫ്ലവറിന് പകരം വേറെ ഫ്ലവർ മൈദയോ അല്ലെങ്കിൽ അരിപ്പൊടി കൊണ്ടുപോവാണെങ്കിലും ഉണ്ടാക്കാം, മിക്സ് ചെയ്ത്. You try that, just try to be creative and make good snacks and eat and enjoy. സോ അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ, ഒരു 3.5 കപ്പ് വീറ്റ് ഫ്ലവർ, 3 പഴം, അത് കഴിഞ്ഞിട്ട് ഒരു 1/2 കപ്പ് to 1 കപ്പ് ബ്രൗൺ ഷുഗർ. ഷുഗർ ഇടുന്നത് നിങ്ങളുടെ മധുരം എത്ര വേണം അതനുസരിച്ച് ഇടണം. ഒത്തിരി ഷുഗർ വേണ്ടവർക്ക് ഒത്തിരി ഇടാം, അല്ലാത്തവർക്ക് കുറച്ചിടാം. പിന്നെ ഞാൻ കുറച്ച് കുഞ്ഞായിട്ട് തേങ്ങ കൊത്തരിഞ്ഞിട്ടു. പിന്നെ ഒരു 2 നുള്ള് ജീരകം, ഹോൾ ജീരകം ഇട്ടു. അത് നിങ്ങൾക്ക് ഇതിനകത്ത് എള്ളിടാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നട്ട്സ് വേറെ ആണെങ്കിൽ ഇടാം. You can try, just to be creative. Make it the way you want, you enjoy. There's no set rule for how to make food. You just make the food the way you want and the way you want to, enjoy and eat and enjoy and have a good time. So അങ്ങനെ അത് ഞാൻ ബോൾ പോലെ ഇത്ര സൈസിലുള്ള ബോൾ പോലെ ഉരുട്ടിയിട്ട് അതിനകത്ത് എണ്ണയ്ക്കകത്തിട്ട് വറുത്തു. അതിൻ്റെ കൂടെ ഒരു 1/2 ടീസ്പൂണ് അല്ലെങ്കിൽ 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ വേണം ഇടാം. അത് ഇടരുത്, കുറച്ച് ഇടാവുള്ളൂ. എന്നിട്ട് 10 മിനിറ്റ് വെയിറ്റ് ചെയ്തുള്ളൂ. പ്രിപ്പറേഷൻ ഇതൊക്കെ എടുത്ത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയുള്ള സമയം മാത്രമേ ഞാൻ വെയിറ്റ് ചെയ്തുള്ളൂ. കാരണം it was in the afternoon. Wanted to eat some snack and to provide to the family. So ഫാമിലിയുടെ ഫേവറേറ്റ് ആണ്, എൻ്റെ ഫേവറേറ്റ് ആണ് ഈ സ്നാക്ക്. എളുപ്പം ഉണ്ടാക്കുന്നതാണ്. ചിലർ ഒരു 2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യും, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഞാൻ നോക്കിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി നമുക്ക് എടുക്കാവുന്ന ഒരു സ്നാക്കാണ്. എല്ലാം കൂടി വന്നാൽ ഒരു 25-35 മിനിറ്റ് ധാരാളം മതി ഇത് ഉണ്ടാക്കി കഴിക്കുവാനായിട്ട്. സോ അത് പ്ലെൻറ്റി ഓഫ് സ്നാക്ക് ഉണ്ട്. സോ അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് അതിൻ്റെ അളവിൻ്റെ റേഷ്യോ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം. ഡിപ്പെൻസ് ഓൺ ഹൗ മച്ച് യു വാണ്ട് and how many people. But this is a great snack, very fast and easy snack. Of course, right? I make fast and easy stuff and tasty stuff. Thank you very much. Keep on watching my channel and subscribe and like.